അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ ഒരു ക്യാമറ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് ക്യാമറേൻ്റെ ബോക്സിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ കുറച്ച് ക്യാമറ എങ്ങനെയാണ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു കിറ്റായിട്ടാണ് വരുന്നത്. അപ്പം ഇതൊരു വ്ളോഗിങ് ക്യാമറയാണ്, വ്ളോഗിങ് കിറ്റാണ്. വിത്ത് ഈ ഒരു ഗ്രിപ്പാണ്, ഷൂട്ടിംഗ് ഗ്രിപ്പായിട്ടാണ് ഇത് വരുന്നത്. അല്ലാതെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ക്യാമറ മാത്രം നമുക്ക് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു ബോക്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഡിസൈൻഡ് ഫോർ വ്ളോഗിങ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കിത് എന്തായാലും തുറന്നു നോക്കാം. അപ്പോൾ ഇങ്ങനെ തുറക്കുമ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ വരുന്നത്. പിന്നെ ഇത് എക്സ്ട്രാ ബാറ്ററിയാണ്. ഈ ബോക്സിൽ എന്താണുള്ളത് നോക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ തന്നെ മെമ്മറി കാർഡ് ഉണ്ട്, ഇതിൻ്റെ വാറണ്ടി കാർഡും അതുപോലെ തന്നെ ഇതിൻ്റെ യൂസേഴ്സ് മാനുവൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ ഇതിൽ വരുന്നത് ഇനിയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഒരു ബാറ്ററി വരുന്നുണ്ട്, ചാർജിങ് കേബിള്, വിൻഷീൽഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ ഈ ക്യാമറ. അത്രയും ചെറിയൊരു ക്യാമറയാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ക്യാമറയാണ്. ബാറ്ററി ഒന്നും നമ്മൾ സെറ്റ് ചെയ്തില്ല, ഒരു ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, അത് നമ്മൾ ചെയ്തിട്ടില്ല. നമുക്ക് ഈ ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ട്രൈപോഡാണ്. ഈ ക്യാമറ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു ട്രൈപോഡാണ്, ബ്ലൂടൂത്ത് ട്രൈപോഡാണ്. ഇതിന് 10,500 ആണ് MRP എഴുതിയിരിക്കുന്നത്. നമ്മുടെ ഷൂട്ടിംഗ് ഗ്രിപ്പ്, ഇതിൽ കുറേ ബട്ടൺസ് ഒക്കെ ഉണ്ട്. മൂവി ബട്ടൺ, ഫോട്ടോ ബട്ടൺ, സൂം ചെയ്യാനുള്ള ഓപ്ഷൻ. ഇവിടെ നമുക്ക് ക്യാമറ നമുക്ക് ടൈറ്റ് ചെയ്യിക്കാം. പിന്നെ നമുക്ക് ഗ്രിപ്പിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററിയാണ്. ഇത് നമ്മൾ ഈ ട്രൈപോഡിൽ നമുക്ക് ഇടാനുള്ള ബാറ്ററിയാണ്. ട്രൈപോഡും അതുപോലെ തന്നെ ഈ ക്യാമറയും കൂടെ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഇതിലിട്ടിട്ട് നമുക്ക് പോക്കറ്റിലിട്ട് ജസ്റ്റ് ക്യാരി ചെയ്യാം. ഇത് ഇങ്ങനെ അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ഒരു എന്താ പറയുക ട്രൈപോഡാണ് കേട്ടോ. വളരെ സ്മൂത്തായിട്ടുള്ളതല്ല, കുറച്ച് റഫാണ്, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് പോവില്ല, നല്ല ഗ്രിപ്പുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്ത പാക്കിൽ വരുന്നതെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ബാറ്ററിയാണ്. ഇതിൻ്റെ ഒരു 15 മിനിറ്റ്സാണ് ഇതിൻ്റെ ഒരു ബാറ്ററി ലൈഫ് പറഞ്ഞത്. അപ്പോൾ എക്സ്ട്രാ ഒരു ബാറ്ററി നമുക്ക് ഇതിൻ്റെ കൂടെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ഇട്ട് വയ്ക്കാനായിട്ടുള്ളൊരു ബോക്സ് ഉണ്ട്. ഇത് നമുക്ക് ബാറ്ററി ഇങ്ങനെ ഇട്ട് വയ്ക്കാം. ഈ ഒരു ചാർജറിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അഡാപ്റ്റർ ഇല്ല കേട്ടോ. അപ്പം സോണിയുടെ അഡാപ്റ്റർ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാതെ ഏത് അഡാപ്റ്റർ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ സോണിയുടെ അഡാപ്റ്റർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ, യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സോണി zv-1 ക്യാമറ. ഫസ്റ്റ് തന്നെ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചാർജ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനിതിപ്പോൾ ചാർജ് ചെയ്ത് കഴിഞ്ഞതാണ് കേട്ടോ. കുറച്ച് നേരം ഒരു 2 hours 3 hours എങ്കിലും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചാർജ് ചെയ്യണം. അതിന് ബാറ്ററി ഇട്ടതിന് ശേഷം നമുക്ക് ചാർജ് ചെയ്യാം. ഈ ഒരു പോർട്ട് കണ്ടില്ലേ, ഇവിടെയാണ് ഞാൻ ഇത് കുത്തിയിട്ട് അവിടെയാണ് നമ്മൾ ചാർജ് ചെയ്തിട്ടുണ്ട്. മെമ്മറി കാർഡ് ഇടാം ഫസ്റ്റ്. ഇവിടെ തന്നെയാണ് ഇതിൻ്റെ മെമ്മറി കാർഡിൻ്റെ ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഈ സോണി എന്ന് പറയുന്നതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ആക്കിയിട്ട് നമുക്ക് മെമ്മറി കാർഡ് ഇട്ട് കൊടുക്കാം. ഈ ആരോ അങ്ങോട്ട് വരുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഫിറ്റായി കണ്ടില്ലേ. നമുക്കിത് അടച്ചിട്ട് നമ്മുടെ ക്യാമറ സെറ്റായി. നമ്മൾ ഇത് റിമൂവ് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു വിൻഷീൽഡ് ഇനി നമുക്ക് ഈ ക്യാമറ ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഈ സ്ക്രീനൊന്ന് ഇങ്ങനെ നമ്മൾ ഓപ്പൺ ആക്കിയാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക, ഇത് ഇവിടെ ഓപ്പണായി വരുന്നതാണ്. ടിൽറ്റബിൾ സ്ക്രീനാണ്. നമുക്ക് ഇത്രയും ഈ ഒരു രീതിയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ടിൽറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫേസ് കണ്ടുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് തിരിച്ചിട്ട് നമുക്കിത് ഇങ്ങോട്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പിന്നെ ഇതിൻ്റെ ഓഡിയോ ക്ലാരിറ്റി ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് മൈക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ഓൾറെഡി ചെയ്യുന്നതെന്ന് വെച്ചാൽ ബോയൻ്റെ മൈക്ക് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇവിടെ മോഡ് ബട്ടൺ ഉണ്ട്, ഓൺ ബട്ടൺ ഉണ്ട്, ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്, ഒരുപാട് ബട്ടൺസ് ഉണ്ട്. ഡിസ്പ്ലേ ബട്ടൺ, മെനു ബട്ടൺ, ഫങ്ഷൻ ബട്ടൺ, ഡിലീറ്റ്, പ്ലേ ബട്ടൺ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടെ ഷട്ടർ ബട്ടൺ ഉണ്ട്. ഇത് ബാക്ക്ഗ്രൗണ്ട് ബ്ലേഡ് ചെയ്യുന്ന ബട്ടണാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക്ഗ്രൗണ്ട് ബ്ലേഡ് ചെയ്യാൻ പറ്റും.
വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്യാനുള്ള ബട്ടൺ, ഓൺ ബട്ടണാണ്, ഓൺ ഓഫ് ബട്ടൺ. ഇത്രയും ബട്ടൺസേ ഉള്ളൂ. ഭയങ്കര പിന്നെ സൂം ചെയ്യാനുള്ള ഓപ്ഷനുകളാണ്, സൂം ചെയ്യാൻ സൂം ഔട്ട് ചെയ്യാനുള്ളതാണ്. അപ്പം ഭയങ്കര ഈസിയാണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് നമ്മൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് നമ്മളുടെ ഷൂട്ടിംഗ് ഗ്രിപ്പിലേക്ക് നമുക്കിതൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് ഘടിപ്പിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇതിൻ്റെ ഈ ഒരു നട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഇത് ഫിക്സ് ചെയ്യിക്കാം. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യിച്ചാൽ മതി. ഫിക്സായി കഴിഞ്ഞാൽ നമുക്ക് ഇതിവിടെ ഒരു വീലുണ്ട്, അത് വെച്ച് നമുക്കിത് ടൈറ്റ് ചെയ്യിക്കാം. ഇപ്പോൾ നമ്മുടെ ക്യാമറ സെറ്റായി. ഇതൊന്ന് ഓണാക്കുകയാണ്. ഓക്കെ, ഇതിപ്പോൾ ഓണായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓണാകുമ്പം ഈ ഒരു ലെൻസ് പുറത്തേക്ക് തള്ളി വരും. പിന്നെ നമ്മൾ അത് കുറച്ച് നേരം ഇതിങ്ങനെ യൂസ് ചെയ്യാൻ നിൽക്കുമ്പോൾ ലെൻസ് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെനൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അടിപൊളി ക്യാമറയാണ്. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഇനീഷ്യൽ സെറ്റിങ്സ് എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ മേടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ഏർണിങ്സ് വെച്ചിട്ടാണ് ഈ ഒരു ക്യാമറ ഞാൻ മേടിച്ചിട്ടുള്ളത്. എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഒരു ക്യാമറ മേടിക്കണം എന്നുള്ളത്. ഏതൊരു വ്ളോഗേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും ഒരു ക്യാമറ മേടിക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും എൻ്റെ ആഗ്രഹത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു ക്യാമറ തന്നെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ നിങ്ങൾക്ക് പ്രസ് ചെയ്താൽ കാണാൻ പറ്റും. ആമസോണിനാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കുറച്ച് നമ്മൾ യൂസ് ചെയ്തുമ്പോൾ തന്നെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഇത് ഓൾറെഡി ഇൻബിൽഡായിട്ട് വരുന്ന ലെൻസാണ്. അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ്, അതായത് ലെൻസിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അധികം വീഡിയോസും ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. എടുത്ത വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുണ്ട്, എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പിന്നെ ഞാൻ എന്തായാലും ഈ ഒരു ക്യാമറയിലായിരിക്കും ഇനി ഇനി വീഡിയോസൊക്കെ എടുക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന വീഡിയോകളിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. പിന്നെ വീഡിയോസ് കാണണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കണം. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ.